ഗവൺമെന്റ് വളരെ കൃത്യമായിട്ടൊരു ടീമിനെ, സ്പെഷ്യൽ ടീമിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്യും. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഓഫീസേഴ്സാണ് ആ ടീമിലുള്ളത്. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും വിശ്വാസം. പക്ഷേ മുന്നേ നടന്ന കേസുകൾക്കൊന്നും ഇതുവരെ അന്ത്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. നാട്ടിൽ നടന്ന ഒരുപാട് കേസുകൾ തെളിയിക്കപ്പെട്ടൊരു നാടൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് എക്സ്പീരിയൻസ്ഡായ ഓഫീസേഴ്സാണ് അതിന് പിന്നെ. എന്തായാലും അതിലൊരു നല്ല ഫലം ഉണ്ടാവും, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ തന്നെയാണ് വിശ്വാസം. അത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഞാനില്ല. അത് അവരുടെ തീരുമാനം, ഇന്റേണലായ തീരുമാനം. അത് അവരാണ് തീരുമാനിക്കുന്നത്. അല്ല, അങ്ങനെ വിളിച്ചോട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം അവരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറായി എന്നും, നേരം വൈകിട്ടാണെങ്കിലും തയ്യാറായി എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയിപ്പം കലങ്ങിയ തെളിയാത്ത വെള്ളമുണ്ടോ? അതുപോലെ അവിടെയുള്ള എം എം എയുടെ വെള്ളവും തെളിയും. അവിടെ പുതിയ നേതൃത്വം വരും. ആ നേതൃത്വത്തിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും ഒരു നല്ല സംഭവം അവിടെ നടക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ രാജി വളരെ നല്ല കാര്യമാണ്. അവർ നേരം വൈകിയാലും ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ചില്ലറായിട്ട് വെറുതെ നമ്മളെ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. നല്ല അഭിപ്രായം. പ്രത്യേകിച്ച് നിലപാടുള്ള പൃഥ്വിരാജിനെ പോലുള്ള ആളുകളൊക്കെ അങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം. വരണോ വരണ്ടേന്നുള്ള ധ്യാനം തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ യുവതലമുറയിലും അല്ലാത്ത തലമുറയിലൊക്കെ പെട്ടതിൽ നിന്ന് വളരെ കൃത്യമായൊരു നിലപാട് പറഞ്ഞ ഒരാളാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ പൃഥ്വി അങ്ങോട്ട് വരാൻ യോഗ്യനാണ്. പലരും ചർച്ച ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ രാജാക്കന്മാരായ മമ്മൂക്കും ലാലേട്ടനൊന്നും ഒന്നിലും അഭിപ്രായമല്ല, അഭിപ്രായം പറയാൻ താല്പര്യമില്ല. എന്തുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം ഇത്രയും നല്ലൊരു വലിയ സംഭവം ചരിത്രത്തിൽ ആദ്യമായിട്ടും മലയാള ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് അവർക്ക് ഇതിലൊരു അഭിപ്രായം പോലും പറയാൻ അവർ വരുന്നില്ല, അല്ലെങ്കിൽ എവിടെ രേഖപ്പെടുത്തുന്നില്ല? അവരാണ് തീരുമാനിക്കേണ്ടത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവർക്കത് പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ട്. അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് അറിയില്ല. ചിലപ്പോൾ അവരെന്തെങ്കിലും കുറച്ച് ലേറ്റായിട്ട് പറയാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മലയാള ചരിത്രത്തിലെ ഒരു എന്താണ് തുടച്ചു നീക്കമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും. അതിൻ്റെ നേതൃത്വം നൽകിയത് WCC എന്ന് പറഞ്ഞ നട്ടറുള്ള പെൺകുട്ടികളുടെ കൂട്ടായ്മയാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതിന് അതുപോലെ നിങ്ങളടക്കമുള്ള നാലാം തൂൺ, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളായ മാധ്യമങ്ങൾക്കും വലിയ നല്ല രീതിയിലുള്ള പങ്കുണ്ട്. നിങ്ങളെ തട്ടിമാറ്റപ്പെടേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ വീണ്ടും ശക്തമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ തള്ളിമാറ്റം നാലാം തൂണ് പിടിച്ച് കുലുക്കേണ്ടതല്ല, അത് തള്ളി മാറ്റപ്പെടേണ്ടവരല്ല. നിങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ ഈ കാണുന്ന നാല് അഞ്ചോ ആറോ മുഖങ്ങൾ ളോടല്ല നമ്മൾ സംസാരിക്കുന്നത് എന്ന ബോധ്യം സംസാരിക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. കാരണം നമ്മൾ സംസാരിക്കുന്നത് വലിയ ജനക്കൂട്ടത്തോ അതിൻ്റെ പ്രതിനിധികളാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ദേഷ്യം പിടിച്ചിട്ടോ, നിങ്ങളോട് ഞാൻ തട്ടി പറഞ്ഞിട്ടോ ഇതൊരു 235 പേജിൻ്റെ പരിപാടിയല്ലേ എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അതിനെ ശക്തമായിട്ട് നേരിട്ട് അഭിമുഖീകരിക്കാൻ പഠിക്കാം. അങ്ങനെയുള്ള ട്രെയിനിങ് ആണ് ഇനിയിപ്പം AMMA പുതിയ നേതൃത്വമൊക്കെ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ, അല്ല കുട്ടികൾക്കുള്ള മീൻസ് ഉള്ള മെമ്പേഴ്സിന് എല്ലാവർക്കും നല്ല ട്രെയിനിങ് കൊടുക്കണം. എങ്ങനെയാണ് പൊതുസമൂഹത്തോട് ബന്ധപ്പെടേണ്ടത്, അങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ആണ് ആദ്യം നടത്തേണ്ടത്. അതിനുശേഷമാണ് ഈ കോമഡി ഷോകളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.